നമസ്കാരം. റാഫ് ടോക്കിൻ്റെ ലാലിഗ ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ലാലിഗയിൽ ഇന്ന് കൊട്ടിക്കലാശമാണ്. അത്ലറ്റിക്കോ മാഡ്രിഡ് ആണോ റയൽ മാഡ്രിഡ് ആണോ കിരീടം ചൂടുക എന്നുള്ളത് ഇന്നറിയാം. ഫോട്ടോ ഫിനിഷിങ്ങിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അത്ലറ്റിക്കോ മാഡ്രിഡ് അവരുടെ മത്സരം വിജയിച്ചാൽ കിരീടം അവർക്ക് സ്വന്തമാക്കാൻ കഴിയും. അതേസമയം റയൽ മാഡ്രിഡിന് അവരുടെ മത്സരം വിജയിച്ചാൽ മാത്രം പോരാ, അത്ലറ്റിക്കോ മാഡ്രിഡ് പോയിന്റ് ഡ്രോപ്പ് ചെയ്യുകയും വേണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുമ്പോൾ, റയൽ മാഡ്രിഡ് അത്ലറ്റിക്കോ മാഡ്രിഡ് പരാജയപ്പെടണമെന്നില്ല. അവർക്ക് അവർ സമനിലയിൽ കുരുങ്ങിയാൽ പോലും റയലിന് അവരുടെ മത്സരം വിജയിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഹെഡ് ടു ഹെഡിൽ ഒരു മുൻതൂക്കമുള്ളത് റയലിനാണ് എന്നുള്ളത് കൊണ്ട് കിരീടം അവർക്ക് സ്വന്തമാക്കാൻ കഴിയും. എന്തായാലും മാഡ്രിഡ് ടീമുകൾ തമ്മിൽ ഇപ്പോൾ കിരീട പോരാട്ടം നടത്തുകയാണ്. കാത്തിരിക്കാം ആരായിരിക്കും ആ കിരീടം സ്വന്തമാക്കുക എന്ന്. 38th റൗണ്ടിലെ ഒരു മത്സരം ഇന്ന് പുലർച്ചെ നടന്നിട്ടുണ്ട്. ലെവൻഡെ വേഴ്സസ് കാഡിസ് മത്സരം 2-2 സമനിലയിൽ പിരിഞ്ഞു. ബാക്കി എല്ലാ മത്സരവും ഒന്നിച്ചൊരുമിച്ച് ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 9:30 നടക്കുകയാണ്. ഹ്യൂസ്ക വേഴ്സസ് വലൻസിയ, വെല്ലഡോയിഡ് വേഴ്സസ് അത്ലറ്റിക്കോ മാഡ്രിഡ്, റയൽ മാഡ്രിഡ് വേഴ്സസ് വി ആർ റയൽ, ഈ രണ്ട് മത്സരങ്ങളായിരിക്കും എല്ലാവരും ആകാംക്ഷയോട് ഉറ്റുനോക്കുന്നത്. നിലവിൽ ലീഗ് ടേബിളിൽ അവസാനത്തിൽ നിൽക്കുന്ന ടീമുകളിൽ ഒന്നാണ് വെല്ലഡോയിഡ്. 19th സ്ഥാനത്താണ് വെല്ലഡോയിഡ്. അവർ റെലഗേഷൻ സോണിലാണ്. അതുകൊണ്ട് തന്നെ ഈ മത്സരം വിജയിച്ച് കയറാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് അത്ലറ്റിക്കോ മാഡ്രിഡ് ഉള്ളത്. അതേസമയം റയൽ മാഡ്രിഡിൻ്റെ എതിരാളികളായിട്ട് വരുന്നത് തീർച്ചയായിട്ടും വി ആർ റയലാണ്. കടുത്ത പോരാട്ടം എല്ലാവരും അവിടെ പ്രതീക്ഷിക്കുന്നു. അതേസമയം തന്നെ എൽചെ വേഴ്സസ് അത്ലറ്റിക് ക്ലബ് ബിൽബാവോ, സെൽറ്റാവിഗോ വേഴ്സസ് റയൽ ബെറ്റീസ്, ഒസാസുന വേഴ്സസ് റയൽ സോസിഡാഡ്, ഐബർ വേഴ്സസ് എഫ് സി ബാഴ്സലോണ, ഗ്രനഡ വേഴ്സസ് ഗെറ്റാഫെ, സെവിയ വേഴ്സസ് അലാവസ് മത്സരങ്ങൾ നടക്കുന്നു. എഫ് സി ബാഴ്സലോണയുടെ ഈ മത്സരത്തിന് അവരുടെ സൂപ്പർ താരം ലയണൽ മെസ്സി ഇല്ല. അദ്ദേഹം വിശ്രമത്തിലാണ്. അത് ഇന്നലെ തന്നെ പുറത്തേക്ക് വന്ന കാര്യവുമാണ്. എന്തായാലും ബാഴ്സക്ക് ഇത്തവണത്തെ കിരീട പോരാട്ടത്തിൽ ഈ അവസാന റൗണ്ടിൽ ഒരു റോളുമില്ല. നോക്കി നിൽക്കാമെന്ന് മാത്രം. അതുകൊണ്ട് വിജയിച്ചാലും പരാജയപ്പെട്ടാലും അവർക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല എന്നതിനാലാണ് സൂപ്പർ താരം ലയണൽ മെസ്സിക്കും പെഡ്രിക്കും ഒക്കെ വിശ്രമം ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. 37 മത്സരങ്ങളിൽ നിന്ന് 83 പോയിന്റ് ഉണ്ട് അത്ലറ്റിക്കോ മാഡ്രിഡിന്. റയലിനാവട്ടെ 37 മത്സരങ്ങളിൽ നിന്ന് 81 പോയിന്റ് ആണുള്ളത്. ബാഴ്സലോണക്ക് 37 മത്സരങ്ങളിൽ നിന്ന് 76 പോയിന്റുകളുണ്ട്. ലയണൽ മെസ്സിയാണ് ഇപ്പോൾ ലാലിഗയിൽ ഈ സീസണിൽ ഏറ്റവും അധികം ഗോളുകൾ നേടിയിട്ടുള്ളത്. അദ്ദേഹം പിച്ചിച്ചി ട്രോഫി ഉറപ്പിച്ചു കഴിഞ്ഞ് 30 ഗോളുകൾ അദ്ദേഹം ഈ സീസണിൽ നേടിക്കഴിഞ്ഞിട്ടുണ്ട്. ജെറാർഡ് മൊറേനോ 23 ഗോളുകൾ, കരീം ബെൻസീമ 22 ഗോളുകൾ, ലൂയിസ് സുവാരസ് 20 ഗോളുകൾ, യൂസഫൻ നസീറി 18 ഗോളുകൾ എന്നിവരാണ് തൊട്ടു പുറകിലായിട്ടുള്ളത്. ഏറ്റവും അധികം അസിസ്റ്റ് ഇത്തവണ സ്വന്തം പേരിൽ കുറിച്ചിരിക്കുന്നത് ഇയാഗോ ആസ്പാസ് ആണ്. സെൽറ്റാവിഗോയുടെ താരത്തിൻ്റെ പേരിൽ 12 അസിസ്റ്റുകളുണ്ട്. പക്ഷേ മാർക്കോസ് ലോറൻ്റെ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ മാർക്കോസ് ലോറൻ്റെ തൊട്ടു പുറകിലുണ്ട്. 11 അസിസ്റ്റുകൾ താരം സ്വന്തം പേരിൽ കുറിച്ചിരിക്കുന്നു. 10 അസിസ്റ്റുകളുമായി ടോണി ക്രൂസും തൊട്ടു പുറകിലുണ്ട്. അദ്ദേഹമാണ് 3rd സ്ഥാനത്ത്. ലയണൽ മെസ്സിക്കും ഡെനിസ് സുവാരസിനും ജോർഗെ ഡി ഫ്രൂറ്റസിനും യാനി കരസ്കോക്കും ഒക്കെ 9 അസിസ്റ്റുകളാണുള്ളത്. എന്തായാലും ഇന്ന് ലാലിഗയിലെ കുട്ടിക്കലാശമാണ്. കിരീടം ആര് കൊണ്ടുപോകും? കാത്തിരുന്ന് കാണാം. വീഡിയോ സാധിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.